സ്ഥിരം കാണുന്നവർ കൊലയാളികളായോ എന്ന ആഘാതത്തിലാണ് നാട്. അതേസമയം എല്ലാം ആസൂത്രിതമെന്ന് പോലീസ് പറയുന്നു. നാട്ടിൽ അറിയപ്പെടുന്ന CPIM നേതാവായിരുന്ന സഹദേവന്റെ ഭാര്യ ഓമനയെ കാണാതായ വിവരം ക്ഷണനേരം കൊണ്ട് പരന്നതോടെ നാട്ടുകാർ തിരച്ചിൽ ആരംഭിച്ചു. കൂട്ടത്തിൽ അറസ്റ്റിലായ മുഖ്യപ്രതികളും ഉണ്ടായിരുന്നു. വിവരം ലഭിച്ചതോടെ കുഴൽമന്ദം പോലീസും തിരച്ചിൽ ഊർജിതമാക്കി. ഇന്നലെ പുലർച്ചെ മുതൽ പോലീസ് സ്ഥലത്തുണ്ടായിരുന്നു. ഇതിനിടെ ഓമന ഉപയോഗിക്കുന്ന കുട അറസ്റ്റിലായ പ്രതി ഷൈജുവിന്റെ വീടിന് മുന്നിൽ നിന്ന് കണ്ടെത്തിയതോടെ സംശയമുന ഇവരിലേക്ക് നീണ്ടു. ആദ്യം വീട് പരിശോധിച്ചപ്പോൾ ഒന്നും കണ്ടെത്തിയില്ല. പിന്നീട് വിശദ പരിശോധന നടത്തിയപ്പോൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ മൃതദേഹം കാലിൽ തടഞ്ഞു. ഇതോടെ മുഖ്യപ്രതികളായ ഷൈജുവിനെയും ബിജീഷിനെയും കസ്റ്റഡിയിലെടുത്തു. ആലത്തൂർ DYSP PA കൃഷ്ണദാസ്, കുഴൽമന്ദം ഇൻസ്പെക്ടർ AM സിദ്ദീഖ്, SI അനൂപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. കൊലപാതകത്തിൽ മുൻ വൈരാഗ്യമുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. PK ബിജു MP, ഷാഫി പറമ്പിൽ MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശാന്തകുമാരി ഉൾപ്പെടെ ജനപ്രതിനിധികളും സ്ഥലത്തെത്തി. വൻ ജനാവലിയും സ്ഥലത്തെത്തിയതോടെ മൃതദേഹം ഒളിപ്പിച്ച വീടും പരിസരവും പോലീസ് വടം കെട്ടിത്തിരിച്ചു. ശാസ്ത്രീയ പരിശോധനയും നടത്തി. മൃതദേഹം കണ്ടെത്തിയ വീടിന് പിന്നിലുള്ള സെപ്റ്റിക് ടാങ്കിന്റെ മുകളിലുള്ള മണ്ണും മറ്റും നീക്കിയിട്ടുണ്ട്. ഇത് മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളാനാണെന്ന് സംശയിക്കുന്നു. പ്രതികളുടെ വീട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് ഓമനയുടെ ഉടമസ്ഥതയിലുള്ള നെൽപ്പാടം. രാവിലെയും വൈകിട്ടും ഇവർ പാടത്തെത്തും. പ്രതികൾക്ക് കൃത്യമായി ഇതറിയാം. മരുമകൾ ഗൃഹപ്രവേശത്തിന് പോയ വിവരവും പ്രതികൾക്ക് ലഭിച്ചതായി സംശയിക്കുന്നു. ഓമന ശനിയാഴ്ച വൈകിട്ട് ആശുപത്രിയിലെത്തി ആരോഗ്യ പരിശോധന നടത്തിയ ശേഷമാണ് പാടത്തേക്ക് ഇറങ്ങിയത്. പ്രതികളുടെ വീടിനപ്പുറം മറ്റ് വീടുകളില്ല. ഇവിടെ വെച്ചാകും കൊലപാതകം നടത്തിയതെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. മൃതദേഹം തോട്ടിൽ തള്ളാനും പ്രതികൾ ആലോചിച്ചിരുന്നതിന്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal. 24 branches. Bound to generation since 1937. Seen at Silks and Saris, Metro Plaza, Thirur Road, Kottakkal.